ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് മാരുതി സുസുക്കി 800 ആണ്. പഴയ മോഡൽ കാർബറേറ്റർ എഞ്ചിനാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു വല്ലാത്ത സൗണ്ടാണ്, ക്രിറാന്നുള്ളൊരു സൗണ്ടാണ്. അപ്പോൾ അത് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടറിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ക്രിറാന്നുള്ളൊരു സൗണ്ടാണ്. ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ടാവും, ചിലപ്പോഴാണ് ആ സൗണ്ട് കേൾക്കുന്നത്. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. സ്റ്റാർട്ട് ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നില്ല. ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേ. അതാണ് ആ കേൾക്കുന്ന ഒരു ഉടക്ക് സൗണ്ട്. ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തേ. ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേ. ഒന്നുകൂടെ. ഈ ഒരു സൗണ്ടാണ് പ്രശ്നം. അതായത് ഈ ഒരു സൗണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കേൾക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോൾ ഓക്കെയാണ്. പക്ഷേ ചില സമയത്ത് കുഴപ്പമില്ല, ചില സമയത്ത് വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ എത്ര സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ക്രിർ എന്നുള്ള ഒരു സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തേ. ഓഫ് സ്റ്റാർട്ട് ചെയ്തേ. ഓഫ് ഒന്ന് കഴിച്ചേ. ഓഫ് ഒന്ന് കഴിച്ചേ. അത് ഈ ഒരു സൗണ്ടാണ് പ്രശ്നം. അതായത് സ്റ്റാർട്ടർ കറക്റ്റായിട്ട് പിടിക്കുന്നില്ല. മീൻസ് സ്റ്റാർട്ടർ ഓക്കെയാണ്, പക്ഷേ ഇതിൻ്റെ ഫ്ലൈ വീലിൻ്റെ റിങ് പോയതാണ്. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റാർട്ടർ ഇങ്ങോട്ട് അഴിച്ചു വെച്ചിട്ട് ഫ്ലൈ വീൽ റിങ് എങ്ങനെ ഉണ്ടെന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് ഫ്ലൈ വീൽ റിങ് പോയതാണെങ്കിൽ നമുക്കിപ്പോൾ ഗിയർ ബോക്സ് അഴിക്കണം. ഗിയർ ബോക്സ് അഴിച്ചിട്ട് അതിൻ്റെ ഫ്ലൈ വീൽ അഴിച്ചെടുത്തിട്ട് ഫ്ലൈ വീൽ റിങ് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സ്റ്റാർട്ടർ, അപ്പോൾ ഈ ഒരു സൗണ്ടാണ് പ്രശ്നം. അത് ക്രിർ എന്നുള്ള ഒരു സൗണ്ടാണ്. സ്റ്റാർട്ടർ കറക്റ്റായിട്ട് പിടിക്കുന്നില്ല. സ്റ്റാർട്ടർ സ്ലിപ്പായി പോകുന്ന പോലുള്ള ഒരു ഫീലാണ് ഈ സൗണ്ട് കിട്ടുന്നത്. ഇപ്പോൾ ഈ സൗണ്ട് കൂടുതലായിട്ടും വന്നു കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്ലൈ വീൽ റിങ് പോയതായിരിക്കും, സ്റ്റാർട്ടറിൻ്റെ കംപ്ലൈൻറ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം സ്റ്റാർട്ടർ ഇങ്ങോട്ട് അഴിച്ചിട്ട് ഫ്ലൈ വീൽ റിങ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ സ്റ്റാർട്ടർ അഴിക്കാനായിട്ട് ബാറ്ററി വയർ അഴിച്ചു വിടുക ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മെയിൻ കേബിൾ അഴിച്ചു വിടുക. ചെറിയ സോക്കറ്റ് ഊരി വിടുക. ഈ രണ്ട് സോക്കറ്റ് ഇവിടെ വരുന്നുണ്ട്, ഇത് രണ്ട് ഊരി വിടുക. 12ൻ്റെ താഴെ ഒരു ബോൾട്ടുണ്ട്, ഇവിടെ ഒരു ബോൾട്ടുണ്ട്. ഈ രണ്ട് ബോൾട്ട് മാത്രമേ ഉള്ളൂ. ഈ രണ്ട് ബോൾട്ട് അഴിച്ചു കഴിഞ്ഞാൽ സ്റ്റാർട്ടർ നമുക്ക് സിമ്പിളായിട്ട് പുറത്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം സ്റ്റാർട്ടർ അഴിച്ചെടുക്കാം. സ്റ്റാർട്ടറിൻ്റെ രണ്ട് ബോൾട്ടും അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഈ നീളമുള്ള രണ്ട് ബോൾട്ട് സ്റ്റാർട്ടറിന് അപ്പുറവും വരുന്നത്. ഒരേ സൈസിലുള്ള നീളമുള്ള ബോൾട്ടായിരിക്കും, 12ൻ്റെ ബോൾട്ടായിരിക്കും വരുന്നത്. റിങ്ങോ കോമ്പിയോ ഉപയോഗിച്ച് നമുക്ക് ബോക്സ് ഉപയോഗിച്ചും അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സ്റ്റാർട്ടറിൻ്റെ കണക്ഷനും കാര്യങ്ങളും രണ്ട്, ഒരു ചെറിയ പോയിൻ്റാണ് ഇവിടെ വരുന്നത്, ഇത് വലിയ പോയിൻ്റ് വരുന്നത്, ഇത് മെയിൻ പോയിൻ്റ് വരുന്നത്. ഇത് രണ്ട് നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ടർ ഊരിയെടുക്കാം. സ്റ്റാർട്ടർ ഊരിയെടുക്കാൻ സിമ്പിളായിട്ട് തന്നെ ഊരിയെടുക്കാവുന്നേ. സ്റ്റാർട്ടർ നമ്മൾ നോക്കുന്ന സമയത്ത് വെൻഡെക്സിന് പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നമുക്ക് ഫ്ലൈ വീലിൻ്റെ ഭാഗം നോക്കാം. നമ്മൾ ഫ്ലൈ വീലിൻ്റെ ഭാഗം നോക്കുമ്പോൾ ഫുള്ളായിട്ട് പല്ല് ഡാമേജ് ആയിട്ടാണ് ഇരിക്കുന്നത്. 17 വെച്ചിട്ട് ക്രാങ്ക് ഒന്ന് തിരിച്ച് നമുക്ക് ക്രാങ്ക് പുള്ളി ഒന്ന് തിരിച്ച് നോക്കാം. നമുക്ക് 17ൻ്റെ റിങ് ഉപയോഗിച്ച് ക്രാങ്ക് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ ഫ്ലൈ വീൽ തിരിയും. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിതുക്കെ ഫുള്ളായിട്ട് കട്ടായിട്ടിരിക്കണം. ഒരു എൻഡ് കൊണ്ട് ഫുള്ളായിട്ട് ഫ്ലൈ വീൽ റിങ് കട്ടായിട്ട് ഇരിക്കുകയാണ്. ഒന്നുകൂടി തിരിച്ച് നിൽക്കട്ടെ. ഓക്കെ, തിരിച്ച് ഒന്നുകൂടെ. അതായത് നമുക്ക് കാണാൻ സാധിക്കും ഫ്ലൈ വീല് എൻ്റെ റിങ് ഫുള്ളായിട്ട് കട്ടായിപ്പോയി. അതായത് ഒരു സൈഡ് കൊണ്ട് കട്ടായി. ചില ടീത്തിന് കുഴപ്പമില്ല, പക്ഷേ ചില ടീത്തിന് കുഴപ്പമില്ലാത്ത ഭാഗം വരുമ്പോഴാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ആവുന്നത്. അതായത് കൂടുതലായിട്ടും പോയ ഭാഗം വരുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവില്ല. അതിൽ നിന്ന് ബെൻഡെക്സ് സ്ലിപ്പായിട്ട് മാറും. അതാണ് നമുക്ക് ചില സമയത്ത് വണ്ടിക്ക് സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിക്കാത്തതും ചില സമയത്ത് സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിക്കുന്നതും. അതിൻ്റെ കാരണം ഇതാണ്. അതായത് പോയ ഭാഗം വരുമ്പോൾ സ്റ്റാർട്ടർ സ്ലിപ്പാവും. അത്യാവശ്യം നല്ല ഭാഗങ്ങൾ വരുമ്പോൾ, ഈ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഭാഗങ്ങളാണ്, ഈ ഭാഗങ്ങളൊക്കെ വരുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവും. അതാണ് ഇതിൻ്റെ. ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്, ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല എന്നതിനുള്ള കാരണം. ഈ സൈഡിലൊക്കെ ഇപ്പോൾ ഈ കാണിക്കുന്ന സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട്, ഈ ഭാഗങ്ങളൊക്കെ ഫുള്ളായിട്ട്, ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ഫ്ലൈ വീൽ ഇറങ്ങി പോയിട്ടുണ്ട്. ഒന്നുകൂടി തിരിച്ച്
ചില ഭാഗങ്ങൾക്ക് കുഴപ്പമില്ല, ചില ഭാഗങ്ങൾ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഗിയർ ബോക്സ് അഴിച്ചെടുത്തിട്ട് ഫ്ലൈ വീല് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഗിയർ ബോക്സ് അഴിക്കണം. ഈ വണ്ടിയുടെ ഫ്ലൈ വീൽ റിങ് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഫ്ലൈ വീൽ റിങ് നമ്മൾ കണ്ടാണ് ഫുള്ളായിട്ട് ഡാമേജ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഗിയർ ബോക്സ് നമുക്ക് താത്തിറക്കണം. അതിനുവേണ്ടി ബാറ്ററിയുടെ കണക്ഷൻ, ബാറ്ററി അഴിച്ചെടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. സ്റ്റാർട്ടർ നമ്മൾ ഓൾറെഡി അഴിച്ചെടുത്തു. ചുറ്റു ബോൾട്ടുകൾ കാര്യങ്ങളെല്ലാം അഴിക്കേണ്ടതായിട്ടുണ്ട്. ഈ ബോക്സിൻ്റെ ഈ സൈഡിൽ വരുന്ന മൗണ്ടിങ് നമുക്ക് അഴിച്ചു വേണ്ടതായിട്ടുണ്ട്. അത് പുറത്തുനിന്ന് നമുക്ക് അതിൻ്റെ ബോൾട്ടും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഈ 3 ബോൾട്ട്, അടിയിൽ 2 നട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗിയർ ഓയിൽ ചോർത്തി വിടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എന്തായാലും നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഗിയർ ബോക്സ് നമുക്ക് പുറത്തെടുക്കാം. ചുറ്റുബോൾട്ടും കാര്യങ്ങളൊക്കെ അഴിച്ച് ഗിയർ ബോക്സ് നമുക്ക് പുറത്തെടുത്തിട്ട് ഫ്ലൈ വീൽ നമുക്ക് ക്ലച്ച് അഴിച്ചിട്ട് ഫ്ലൈ വീൽ നമുക്ക് അഴിച്ചെടുക്കണം. ഫ്ലൈ വീൽ അഴിച്ചെടുത്തിട്ട് അതിൻ്റെ റിങ്ങും മാറണം. അതുപോലെ തന്നെ ഇന്ന് ക്ലച്ചിന് ടൈറ്റ് ഉണ്ട്. അപ്പോൾ അഴിക്കുന്ന കൂട്ടത്തിൽ ഗിയർ ബോക്സിനകത്ത് പൊടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ട് ക്ലച്ച് ഫ്രീ ആക്കി ഇടേണ്ടതായിട്ടും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഗിയർ ബോക്സ് അഴിച്ചെടുക്കാം. അപ്പോൾ ഫ്ലൈ വീൽ അഴിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ ക്ലച്ച് സെറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്, ഗിയർ ബോക്സ് അഴിച്ച് താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്ലൈ വീൽ വരുന്നത്. ഫ്ലൈ വീലിൻ്റെ ചുറ്റുബോൾട്ടുകൾ അഴിച്ച് കഴിഞ്ഞാൽ ഫ്ലൈ വീൽ നമുക്ക് ഫ്രീ ആയിട്ട് എഞ്ചിനിൽ നിന്ന് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ക്ലച്ച് വരുന്നത് ഇതിൻ്റെ മുകളിലായിട്ടായിരിക്കും, ഇങ്ങനെയായിരിക്കും അസംബ്ലി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുബോൾട്ട് അഴിച്ച് കഴിഞ്ഞാൽ ക്ലച്ച് നമുക്ക് അഴിച്ചെടുക്കാം. അതുപോലെ തന്നെ ഫ്ലൈ വീലിൻ്റെ ചുറ്റുബോൾട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഫ്ലൈ വീൽ നമുക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടർ പിടിക്കാത്ത അവസ്ഥ വരുന്നത് ഇവിടെ സ്ലിപ്പിംഗ് ഉണ്ട്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് സ്ലിപ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ലിപ്പ് ആവാത്ത കുറേ പൊസിഷൻസ് ഉണ്ട്. അതായത് ഈ ഒരു പൊസിഷൻ വലിയ സ്ലിപ്പിംഗ് ഇല്ലാത്ത പൊസിഷനാണ്. ഈ സ്ലിപ്പിംഗ് ഇല്ലാത്ത പൊസിഷൻ വരുമ്പോഴാണ് വണ്ടി സ്റ്റാർട്ടാകുന്നത്. അത് സ്റ്റാർട്ടറിൻ്റെ ബെൻഡെക്സ് ഇതിലോട്ട് മെഷാവുന്നു, കറക്റ്റായിട്ട് തന്നെ മെഷായി കയറിപ്പോയിട്ട് സ്റ്റാർട്ടാക്കുന്നു. അപ്പോൾ ഈ സ്ലിപ്പിംഗ് കൂടുതലുള്ള ഭാഗം വരുമ്പോൾ ഈ അടിച്ചു പോയേക്കുന്നത്, അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഫുള്ളായിട്ട് പോയ ഭാഗങ്ങളാണ്. ഈ പോയ ഭാഗങ്ങൾ വരുമ്പോൾ ബെൻഡെക്സ് കറക്റ്റായിട്ട് ഉള്ളിൽ കയറത്തില്ല. ഉള്ളിൽ കയറാതെ വരുമ്പോൾ ബെൻഡെക്സിൻ്റെ മണ്ടയ്ക്ക് കിടന്നിട്ട് ഫ്ലൈ വീലിനെ റൊട്ടേറ്റ് ചെയ്യാൻ നോക്കും. ഫ്ലൈ വീലിനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ കറക്റ്റ് എൻഗേജ് ആവാത്തതുകൊണ്ട് ഫ്ലൈ വീല് റൊട്ടേറ്റ് ആവില്ല. അങ്ങനെ എന്നുള്ള സൗണ്ട് കേൾക്കും, വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. അപ്പോൾ ഈ കറക്റ്റ് ഈ ഭാഗങ്ങളൊക്കെ, ഈ ഇത്രയും ഭാഗങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത ഭാഗങ്ങളാണ്. ഈ ഭാഗത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ഭാഗത്താണ് ബെൻഡെക്സ് പിടിക്കുന്നുണ്ടെങ്കിലും വണ്ടി സ്റ്റാർട്ടാവും, ആ സൗണ്ടും കാര്യങ്ങളൊന്നും കേൾക്കത്തില്ല. അപ്പോൾ ചില ഭാഗങ്ങളേ ഉള്ളൂ അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത ഭാഗങ്ങൾ, പക്ഷേ കൂടുതലായിട്ടും ഫ്ലൈ വീൽ റിങ് ഡാമേജ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്ലൈ വീൽ റിങ് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഫ്ലൈ വീൽ റിങ് മാറാനായിട്ട് നമ്മളിപ്പോൾ പുതിയ ഫ്ലൈ വീൽ റിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലൈ വീൽ റിങ്ങിന് ഒരു പൊസിഷൻ ഉണ്ട്, അത് കറക്റ്റായിട്ട് നോക്കണം. അതായത് ഈ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ഒരു ചെറിയ ബെൻഡ്, ഒരു കട്ടിംഗ് പോർഷൻ വരുന്നുണ്ട്. ഈ ഭാഗത്ത് ആ കട്ടിംഗ് പോർഷൻ ഇല്ല, ഫ്ലാറ്റായിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഫ്ലാറ്റായിട്ടുള്ള ഭാഗം താഴെ ഇറങ്ങണം, അതായത് ഇങ്ങനെ ഇറങ്ങണം. ഇതാണ് ഫ്ലാറ്റായിട്ടുള്ള ഭാഗം. ഫ്ലാറ്റായിട്ടുള്ള ഭാഗം താഴെ ഇറങ്ങണം. ഈ ചെറിയ കട്ടിങ്, അതായത് ചെറിയൊരു വെട്ട് പോലെ വരുന്ന ഭാഗം മുകളിൽ വരണം. മീൻസ് സ്റ്റാർട്ടർ കറക്റ്റായിട്ട് ഇതിനുള്ളിൽ മെഷാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു കട്ടിങ് പോലെ കൊടുത്തേക്കുന്നത്. അതായത് നമ്മൾ സ്റ്റാർട്ടർ കറക്റ്റായിട്ട് ഇതിനെ ഉള്ളിലോട്ട് ബെൻഡെക്സ് കയറിയിട്ട് ഫ്ലൈ വീലിനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ കട്ടിങ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ ഓൾറെഡി ആ കട്ടിങ് ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കണ്ടോ, ഈ ഒരു കട്ടിങ് ഈ ഭാഗം ഫ്ലാറ്റ് ആയിരിക്കും. കാരണം ഈ ഭാഗം ഫ്ലാറ്റ് മീൻസ് ഈ ഭാഗം ഇത്രയും ഫ്ലാറ്റ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ ഫ്ലൈ വീലിൽ ഇതിങ്ങനെ വെക്കുമ്പോൾ സീറ്റായിട്ടിരിക്കും. ഈ ഭാഗം അത്രയും ഒരു ഫ്ലാറ്റ് ആയിരിക്കത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്ലൈ വീൽ റിങ് ഫിറ്റ് ചെയ്യാം. ഫ്ലൈ വീൽ റിങ് ഫിറ്റ് ചെയ്യുന്നത് കറക്റ്റായിട്ട് വേസ്റ്റ് ചൂടാക്കി വേസ്റ്റ് ഇടുക. വേസ്റ്റ് നമ്മൾ ഇട്ടിട്ട് ഒരു ശകലം ഡീസൽ നനച്ചിട്ട് ഇതിനെ കത്തിക്കുക. ഇത് നല്ല ചൂടായി കഴിയുമ്പോൾ ഇതിനെ ഉള്ളിലോട്ട് എടുത്തിടുക. ചൂടാറി കഴിയുമ്പോൾ കറക്റ്റായിട്ട് തന്നെ സെറ്റാവും. ഇത് നമുക്ക് അടിച്ചൂരാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പഴയ റിങ് ഊരിയെടുക്കാം. ഇപ്പോൾ ഫ്ലൈ വീൽ റിങ് ഊരിയെടുത്തിട്ടുണ്ട്. ഊരിയെടുക്കാനായിട്ട് ഈ ഭാഗത്ത് തട്ടിക്കഴിഞ്ഞാൽ ഒരു 10 വലിയൊരു ബോൾട്ടും ചുറ്റി ഉപയോഗിച്ചിട്ട് തട്ടിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് തട്ടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് തന്നെ ഇത് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പൊസിഷൻ എപ്പോഴും കറക്റ്റായിട്ട് നോക്കുക. ഈ ഫ്ലാറ്റ് ഭാഗം താഴെ ആയിരിക്കും വരുന്നത്, ഈ ഇവിടെ കട്ടിങ്സ് ഉള്ള ഭാഗം മുകളിലായിരിക്കും സ്റ്റാർട്ടർ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പുതിയ റിങ് ഇടേണ്ടതായിട്ടുണ്ട്. ഇത് ഫ്ലാറ്റ് ഭാഗമാണ്, ഫ്ലാറ്റ് ഭാഗം താഴെ വരുന്നത്. ഇങ്ങനെയാണ് ഇത് കയറ്റേണ്ടത്. ഇത് കയറ്റാനായിട്ട് നമുക്ക് ഇനിയും ഇത് ചൂടാക്കാം. നമ്മളിപ്പോൾ ഇത് ചൂടാക്കിയിട്ടുണ്ട്. ചൂടാക്കിയിട്ട്
ഇപ്പോൾ ഇതിൻ്റെ ഫ്ലൈ വീൽ റിങ് ചൂടാക്കി കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ചൂടാക്കി കയറ്റുന്നത്. അപ്പോൾ ചൂടാക്കി കയറ്റുമ്പോൾ ഒരു പ്രത്യേകം രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നമ്മൾ കയറ്റുന്ന സമയത്ത് ഇതിൻ്റെ ഗ്രൂ വെളിയിലായിരിക്കണം. നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞാണ്, ഫ്ലാറ്റ് ഭാഗം ഇവിടെ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ അടിച്ച് ചൂടാക്കിയിട്ട് കയറ്റുന്ന സമയത്ത് ഈ ഭാഗത്ത് ഗ്യാപ്പ് ഉണ്ടോ എന്ന് നോക്കണം ചുറ്റിയിട്ട്. അതായത് എല്ലാ ഭാഗവും കറക്റ്റായിട്ടാണോ സീറ്റായിരിക്കുന്നതെന്ന് കറക്റ്റായിട്ട് തന്നെ നോക്കണം. ഈ ഭാഗത്ത് ഗ്യാപ്പ് വരുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് തന്നെ നോക്കണം. കാരണം ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ റിങ്ങി കയറിയത് കറക്റ്റായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഗിയർ ബോക്സിനകം എല്ലാം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഈ ഭാഗത്ത് സീല് ലീക്കുണ്ട്. ആ സീല് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ചെറിയൊരു ലീക്ക് പോലൊക്കെ ഉള്ളൂ, പക്ഷേ 2 സീല് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് സീല് മാറാനായിട്ട് സിമ്പിളായിരിക്കും. പിന്നെ നമ്മൾ ആക്സിൽ അഴിച്ച് കുത്തിയൊക്കെ എടുക്കേണ്ട ഒരു അവസ്ഥ. അപ്പോൾ ഇപ്പോൾ പുറത്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഈ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ 2 സീൽ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. 2 സീൽ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റിലീസ് ബെയറിങ്ങിന് മൂളിച്ചുണ്ട്. ഓക്കെ, അപ്പോൾ റിലീസ് ബെയറിങ് നമ്മൾ പുതിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലച്ചിൻ്റെ ടൈറ്റ് ഒന്ന് ഇവിടെ പൊടി കയറിയിരുന്നത് നമ്മളിപ്പോൾ അല്ലാതെ ക്ലീൻ ചെയ്ത് ലൂബ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിസ്ക് ഓക്കെയാണ്. ഡിസ്കിന് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ പ്ലേറ്റാണ്. പ്രഷർ പ്ലേറ്റ് പൊട്ടാറായി, അതായത് ഫിംഗർ പൊട്ടാറായി നിൽക്കുകയാണ്. അതാണ് ഈ ടൈറ്റ് വരുന്നത്. അതായത് നമ്മൾ ക്ലച്ച് ചവിട്ടുമ്പോൾ ഇത് വെട്ടിൽ കറക്റ്റായിട്ട് കയറി നിൽക്കും. വെട്ടിൽ കയറി നിന്നിട്ട് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഉടക്കുന്നതാണ് ഈ ടൈറ്റ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ സാധാരണ ടൈറ്റ് വരുന്നത് ഇവിടെ പൊടി കയറുന്നതാണ്. അതൊരു കേസ്, അവിടെ പൊടി ഉണ്ടായിരുന്നു, അത് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ കേസ് ഈ ഫിംഗർ തേഞ്ഞു പോയിട്ട്, പ്രഷർ പ്ലേറ്റിൻ്റെ ഫിംഗർ തേഞ്ഞു പോയിട്ട് പൊട്ടാറായി ഇരിക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, ഫുള്ളായിട്ട് പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നിൽപ്പുണ്ട്. അങ്ങ് തേഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഈ കട്ടിയിരിക്കുന്ന ഭാഗം, ഈ ഇങ്ങനെ ഗ്രൂ പോലെ വീണ് കിടക്കുന്ന ഭാഗവും റിലീസ് ബെയറിങ്ങിൽ ഉടക്കും. അന്നേരം ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് ഒരു ഉടക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു ഉടക്കും ടൈറ്റും നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഈ ഉടക്കിൽ കയറിയിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടുമ്പോൾ ആ ഒരു ഉടക്ക് ടൈറ്റ് ഇതൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഗിയർ ബോക്സ് അയച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വിടുക. വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ അതുകൂടെ ചെയ്യുക. കാരണം ഇനിയും ഇത് കുറച്ച് കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് ക്ലച്ച് ഡിസ്ക് ഓടാനുണ്ട്. പക്ഷേ പ്രഷർ പ്ലേറ്റ് കുറച്ച് കിലോമീറ്റർ ഓടിക്കഴിയുമ്പോഴത്തേക്ക് ഇത് പൊട്ടാൻ തുടങ്ങും. പൊട്ടിക്കഴിഞ്ഞാൽ ക്ലച്ച് പെടൽ കാണത്തില്ല. ഇത് ഫിംഗർ പൊട്ടിക്കഴിഞ്ഞാൽ ക്ലച്ച് കിട്ടാത്ത ഒരവസ്ഥയിലേക്ക്, ക്ലച്ച് ഫ്രീ ആയി പോകുന്ന ഒരവസ്ഥ വരും ഫിംഗർ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ക്ലച്ച് ഡിസ്ക്, അതുപോലെ തന്നെ പ്രഷർ പ്ലേറ്റ് ഇത് മാറണം. 2 സീല് മാറണം. ഇത് നമ്മുടെ പുതിയ പ്രഷർ പ്ലേറ്റാണ്. അതുപോലെ തന്നെ പുതിയ ക്ലച്ച് ഡിസ്ക്കാണ്. ഇത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ എന്തോരം ഇതിന് ഡിഫറൻറ്റ് വന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്രയും തേഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പുതിയ പ്രഷർ പ്ലേറ്റ്. അപ്പോൾ നമുക്കിതിൻ്റെ സീലുകൾ മാറണം. അതുപോലെ തന്നെ ഫ്ലൈ വീൽ റിങ് നമ്മളിപ്പോൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാം വണ്ടിയിൽ ഫ്ലൈ വീൽ റിങ് ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലച്ച് ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഗിയർ ബോക്സ് നമുക്ക് കയറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ സീലുകൾ മാറേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ മൗണ്ടിങ്ങും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ബാറ്ററി കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആക്സിൽ രണ്ടും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആക്സിലിനോട്ടും ഫുൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ആ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഓഫ് ചെയ്ത് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തേ. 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 ഓക്കെ. അപ്പോൾ ഇപ്പോൾ നേരത്തെ കേട്ട എന്നുള്ള ഒരു സൗണ്ടും കാര്യങ്ങളും ഒന്നും വണ്ടിക്ക് ഇല്ല. കാരണം നമ്മൾ കണ്ടതാണ് അതിൻ്റെ ഫ്ലൈ വീൽ റിങ് പോയതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റാർട്ടറും ഒന്നുകൂടെ റിപ്പയർ ചെയ്ത് വെക്കേണ്ടതാണ്. അതിൻ്റെ ബെൻഡക്സ് ഒന്നുകൂടെ റിപ്പയർ ചെയ്ത് വെക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ കിടക്കുന്നത് നല്ല പുതിയ ഫ്ലൈ വീൽ റിങ് ആണ്. അപ്പോൾ നേരത്തെ കേട്ട സൗണ്ട് എന്ന് വെച്ചാൽ എന്നുള്ള സൗണ്ടായിരുന്നു. ഒരു വല്ലാത്തൊരു ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു സൗണ്ടായിരുന്നു നമ്മൾ കേട്ടത്. ഇപ്പോൾ ആ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല വണ്ടിക്ക്. അപ്പോൾ നമ്മൾ മാറിയത്
അപ്പോൾ നമ്മൾ മാറിയത് ഇതിൻ്റെ ഫ്ലൈ വീൽ റിംഗ് ആണ്. ഫ്ലൈ വീൽ റിങ്ങിൻ്റെ കംപ്ലൈൻറ്റുമായിട്ടാണ് വണ്ടി വന്നത്. ഇത് എല്ലാം ഫ്ലൈ വീലിൻ്റെ റിങ് കട്ടായിട്ട് പോയതാണ്. ചില സ്ഥലത്ത് കട്ടായിട്ടില്ല, ഇതൊക്കെ കൂടുതലായിട്ടും കട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലച്ച് അഴിച്ച സമയത്ത് ക്ലച്ചിന് ടൈറ്റ് ഉണ്ടായിരുന്നു. മെയിനായിട്ടുള്ള കാര്യം നമ്മൾ ഗിയർ ബോക്സ് എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ടും തേഞ്ഞു പോയി. ഇനി ഇത് ഓടിക്കഴിഞ്ഞാൽ ക്ലച്ച് ഫ്രീ ആയിട്ട് പോകും. കാരണം ക്ലച്ച് പെഡൽ നമ്മൾ ചവിട്ടുന്ന സമയത്ത് ക്ലച്ച് ഫ്രീ ആയിട്ട് പോകുന്ന ഒരു അവസ്ഥ വരും, ക്ലച്ച് പെഡൽ ഇല്ലാത്തൊരവസ്ഥ വരും. കാരണം ഇത് പൊട്ടിപ്പോവും. ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ക്ലച്ച് പെഡൽ ഇല്ലാത്ത ഒരു അവസ്ഥ വരും. അപ്പോൾ നമ്മൾ ക്ലച്ച് ഡിസ്ക്, അതുപോലെ തന്നെ ക്ലച്ച് പ്രഷർ പ്ലേറ്റ്, ഡിസ്ക്, അതുപോലെ തന്നെ റിലീസ് ബെയറിങ്ങിന് നല്ല മൂളിച്ച ഉണ്ടായിരുന്നു. ഗിയർ ബോക്സ് റിലീസ് ബെയറിങ് നമ്മൾ തിരിച്ചു വിടുമ്പോൾ നല്ല മൂളിച്ച ഉണ്ടായിരുന്നു. കൂടെ നമ്മൾ റിലീസ് ബെയറിങ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആക്സിൽ സീലിന് ലീക്ക് ഉണ്ടായിരുന്നു. 2 ആക്സിൽ സീലും നമ്മൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നമ്മൾ കണ്ടതാണ് പോയ സാധനങ്ങൾ. ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോൾ പക്കയായിട്ട് ഓഫ് ചെയ്തു. ഇപ്പോൾ പക്കയായിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവുന്നത്, ക്രാങ്ക് ആവുന്നത്. നേരത്തെ ക്രാങ്ക് ചെയ്യുമ്പോൾ എന്നുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് മാരുതി 800 പഴയ മോഡൽ കാർബറേറ്റർ എഞ്ചിനാണ്. ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള ക്രിക്കൊക്കെ ഉള്ള ഒരു സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.